ഹായ് ഓൾ, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ക്രാഫ്റ്റ് വർക്കാണ്, ബാംബു പെയിൻറ്റിങ്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനാവശ്യമായി നമുക്ക് സാധാ ചാർട്ട് പേപ്പർ വേണം. ഇത്തിരി തിക്നെസ് ഉള്ള പേപ്പർ ആയിരിക്കണം ആവശ്യം. പിന്നെ ഒരു പ്ലൈവുഡ് ആവശ്യമാണ്. പ്ലൈവുഡിൻ്റെ മെഷർമെൻറ്റ് ഞാൻ പറയാം. ലെങ്ത്ത് 35 വരുന്നുണ്ട്, 35 സെൻറ്റിമീറ്റർ. വിഡ്ത്ത് 25 എടുത്താൽ മതി. പിന്നെ നമുക്ക് ഫാബ്രിക് കളേഴ്സ് വേണം. അത് ഫെവിക്രിലിൻ്റെ തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും ബ്രാൻഡ് ആയാലും മതി. ക്യാമലിൻ്റെ കിട്ടുന്നുണ്ട്, ഹോബി ഐഡിയാസ് ഉണ്ട്, ഏത് ബ്രാൻഡാണെങ്കിലും കുഴപ്പമില്ല. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ആദ്യം ബാംബു വരയ്ക്കണം. സ്കെയിൽ യൂസ് ചെയ്യാം. ബാംബു വരയ്ക്കുകയാണ്. ഇപ്പം നമുക്ക് ഒരു സൈസ് വെച്ച് വരയ്ക്കാം, പിന്നീട് നമുക്ക് കട്ട് ചെയ്ത് കളയാം പ്ലൈവുഡിൻ്റെ ലെങ്ത് വെച്ച്. ഇങ്ങനെ വെച്ചിട്ട് ഈ സ്കെയിലിൻ്റെ ഈ ഭാഗത്ത് കൂടെ വരയ്ക്കുക. സ്ട്രെയിറ്റ് വെച്ചിട്ട് ഈ ഭാഗത്ത്. ഇപ്പം നമുക്കിവിടെയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയും. ഇത്രയും ഭാഗം മതി. ഇതുപോലെ തന്നെ ഒരു 2-3 ബാംബു ഇതുപോലെ വരയ്ക്കണം. ഇനി നമുക്ക് ബാംബു, ഒരു ബെൻഡ് ചെയ്ത ബാംബുവിനെ വരയ്ക്കാം. ഫ്രീ ഹാൻഡ് വെച്ച് വരച്ചാലാണ് നല്ലത്. ഏകദേശം ഈ തിക്നെസ്സിൽ തന്നെ നമുക്കിങ്ങനെ വരച്ചെടുക്കാം. നമുക്ക് പെയിൻറ്റിങ് സ്റ്റാർട്ട് ചെയ്യാം. പെയിൻറ്റിങ് ചെയ്യുന്ന മുമ്പ് കൈ ഗ്ലൗസ് ഇടുന്നത് നല്ലതാണ്. കാരണം പെയിൻറ്റ് കയ്യിൽ പറ്റും, അല്ലെങ്കിൽ ഫാബ്രിക് പെയിൻറ്റ്. നമ്മളിപ്പോൾ പ്ലൈവുഡിലൊക്കെ ചെയ്യുമ്പം ഒത്തിരി പെയിൻറ്റൊക്കെ അപ്ലൈ ചെയ്യണം, അപ്പം കൈ അഴുക്കാവും. അതിന് വേണ്ടി ഗ്ലൗസ് ഇടുന്നത് നല്ലതാണ്. ഓക്കെ, ഞാനിപ്പോൾ യൂസ് ചെയ്യാൻ പോകുന്നത് ലെമൺ യെല്ലോയും സാബ് ഗ്രീനുമാണ്. ഓക്കെ, ഫ്ലാറ്റ് ബ്രഷ് നമ്പർ 6 ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നമ്പർ 6 ഇവിടെയുണ്ട്. നമ്പർ 6 ലെമൺ യെല്ലോ എടുക്കുക. ഇത് 1, 2, 3 ബാംബൂസ് ഉണ്ട്. അപ്പോൾ ഒരു ബാംബൂവിൻ്റെ ഒരു സൈഡിൽ മാത്രമായിട്ട് കാണിക്കുക. ഇപ്പം ഇത് വെളിയിൽ പോയാലും കുഴപ്പമില്ല, നമ്മൾ കട്ട് ചെയ്യും. നല്ല കട്ടിക്ക് കാണിച്ചോ. സ്ട്രെയിറ്റ് കാണിക്കാം. ഇനി നമുക്ക് സാബ് ഗ്രീൻ കാണിക്കാം. സാബ് ഗ്രീൻ ഈ സൈഡിലായിട്ട് കാണിക്കുക. ഇപ്പം ലെമൺ യെല്ലോ ടച്ച് ചെയ്യണ്ട, ഇത് ഉണങ്ങിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ കട്ടിക്ക് കൊടുക്കാൻ പറഞ്ഞത്. ഇതിങ്ങനെ പെയിൻറ്റ് അപ്ലൈ ചെയ്യുക. ഇനി നമുക്ക് ബ്രഷ് നല്ലപോലെ വാഷ് ചെയ്യാം. വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തതിന് ശേഷം സ്ലോലി ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യുക.
ഇപ്പോൾ ഇത് ഇടയ്ക്ക് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ കുറച്ച് ലെമണെല്ലാം ഉപയോഗിക്കാം. എന്നിട്ട് ഇതിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഗ്രീനുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഇതുപോലെ തന്നെ ഈ 2 ബാംബൂസും കാണിക്കുക. ഇത് 3 ചെയ്തതിന് ശേഷം ഈ ബെൻഡ് ചെയ്തിരിക്കുന്ന ബാംബുവും ഇതുപോലെ തന്നെ ലെമണെല്ലോ കാണിക്കുക. ഇനി നമുക്ക് ബാംബൂൻ്റെ ഇടഭാഗത്തൊക്കെ യെല്ലോ ലൈൻസ് കൊടുക്കാം. ഇങ്ങനെ ഇത്രയും ഡിസ്റ്റൻസ് വെച്ച് കൊടുക്കുക. ലെമണെല്ലോ വെച്ചാണ് കൊടുക്കുന്നത്. 0 ബ്രഷേ യൂസ് ചെയ്യാവുള്ളൂ. ലൈൻസ് ഇട്ടതിന് ശേഷം നമുക്ക് ബാംബൂവിൻ്റെ ഇടയ്ക്കൊക്കെ ലീവ്സ് കാണിക്കണം. പക്ഷേ ഇവിടെ കാണിക്കണ്ട, കാരണം ഇത് നമ്മൾ കട്ട് ചെയ്യും. അതുകൊണ്ട് നമുക്ക് ലീവ്സ് ഇവിടെ സ്പേസ് ഉണ്ടല്ലോ, നമുക്ക് ഇടയ്ക്കൊക്കെ ലീവ്സ് ഇങ്ങനെ വരച്ചു കൊടുക്കാം. ലീവ്സ് ഇങ്ങനെ വരച്ചാൽ മതി. ഇങ്ങനത്തെ ഷേപ്പിൽ വരച്ചെടുക്കുക. നമ്മളിത് കട്ട് ചെയ്ത് ഇതിൻ്റെ ഇടയ്ക്കൊക്കെ വയ്ക്കും. ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ വരയ്ക്കുക. ഇനി നമുക്ക് ലീവ്സിന് കളേഴ്സ് കൊടുക്കാം. ലെമണെല്ലോ കുറച്ച് കൊടുക്കുക. കുറച്ച് ഭാഗത്ത് ലെമണെല്ലോ, കുറച്ച് ഭാഗത്ത് ലൈറ്റ് ഗ്രീൻ, ലൈറ്റ് ഗ്രീൻ കൊടുക്കുക. നമുക്ക് ബ്രഷ് നമ്പർ 2 യൂസ് ചെയ്യാം ലീഫ് വരയ്ക്കാൻ വേണ്ടി. ഇതും വെളിയിൽ പോകുന്നത് കൊണ്ട് കുഴപ്പമില്ല. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്താൽ മതി. ഇതെല്ലാം ചെയ്തതിന് ശേഷം നമുക്കിതെല്ലാം കട്ട് ചെയ്ത് എടുക്കണം. സിസർ വേണം, സൂക്ഷിച്ച് കട്ട് ചെയ്യണം. ഇതുപോലെ തന്നെ ഇതെല്ലാം കട്ട് ചെയ്തെടുക്കുക. ലീവ്സും കട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മൾ ഇതെല്ലാം കട്ട് ചെയ്ത് എടുത്തു. ഇനി നമുക്കൊരു സാധാ ഒരു A4 സൈസ് പേപ്പർ മതി. ഈ സെയിം ചാർട്ട് പേപ്പറിൻ്റെ ഒരു A4 സൈസ് പേപ്പർ. നമുക്ക് ഇതിലൊരു ക്രെയിനെ വരയ്ക്കാം. നമുക്ക് എല്ലാവർക്കും ലീഫ് വരയ്ക്കാൻ അറിയാം. ലീഫ് എങ്ങനെ ഇരിക്കുന്ന ഇങ്ങനെയാണ് നമ്മൾ ലീഫ് വരയ്ക്കുന്നത്. ഓക്കെ, അതേ രീതിയിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഒരു ഈസി മെത്തേഡ് കൊക്കിനെ വരയ്ക്കാൻ കാണിച്ചു തരാം. ആദ്യം ഈ ലീഫ് പോലെ തന്നെ തിരിച്ചത് ഇങ്ങനെ വലുതായിട്ട് ഇങ്ങനെ കാണിക്കുക. അതിനുശേഷം ഇവിടുന്ന് നേരെ സ്ട്രെയിറ്റ് അപ്പ്, അതിന് ഇങ്ങനെ ബെൻഡ് ചെയ്ത് ഇങ്ങനെ വരയ്ക്കുക. അത് കഴിഞ്ഞ് ഇവിടുന്ന്
താഴെ സ്ട്രെയിറ്റ് ആയിട്ട് വന്ന് ടച്ച് ചെയ്യുക. ഇനി ബിക്ക് കാണിക്കാം. ഇനി ലെഗ്സ്. ഇത് ഫുൾ കാണിക്കണ്ട, ഇത് നമ്മൾ വാട്ടർ ഇവിടെ കാണിക്കുന്നുണ്ട് പ്ലൈവുഡിൽ. ജസ്റ്റ് 2 കാലിങ്ങനെ കാണിക്കുക. അതിൻ്റെ വിങ്സ് കാണിക്കാം. ഇനി കണ്ണ് കാണിക്കാം. കണ്ണ്. ഓക്കെ, ഇനി നമുക്കിത് കളർ ചെയ്യാം. ഇനി നമുക്ക് വൈറ്റാണ് വേണ്ടത്. വൈറ്റ് കളർ എടുക്കുക, നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് വെള്ളം ചേർക്കാം. ഫില്ല് ചെയ്യുക നന്നായിട്ട്. ഇനി ഉണങ്ങുന്ന മുന്നേ തന്നെ ഇത്തിരി ബ്രൗൺ എടുക്കുക. കുറച്ച് മതി, ബ്രഷിൽ ഇത്തിരി ബ്രൗൺ മതി. ഇതിൻ്റെ മുകളിൽ കൂടെ പെട്ടെന്ന് ഇങ്ങനെ കാണിക്കുക. ലൈറ്റായിട്ട് നമ്മൾ ലൈറ്റായിട്ടാണ് കാണിക്കുന്നത്. ഈ വാഷ് ചെയ്തതിന് ശേഷം ബ്രൗൺ നമുക്ക് 0 ബ്രഷ് യൂസ് ചെയ്ത് ബ്രൗൺ എടുക്കാം. ചെറുതായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ബീക്ക് ചെയ്യാം. അതിന് ഓറഞ്ച് കളറാണ് വേണ്ടത്. ഓറഞ്ചാണ്. ഇതിന് ശേഷം ഇനി നമുക്ക് കാല് കൊടുക്കാം. കാലിന് നമ്മൾ ബ്ലാക്കാണ് യൂസ് ചെയ്യുന്നത്. ബ്ലാക്ക് എടുക്കുക. ഇനി നമുക്ക് ഔട്ട്ലൈൻ കൊടുക്കാം. ബ്ലാക്ക് വെച്ച് ലൈറ്റായിട്ട് ഔട്ട്ലൈൻ കൊടുക്കാം. ഓക്കെ, ഇത് ഉണങ്ങിയതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാനിതെല്ലാം കട്ട് ചെയ്തു. ഇപ്പം ഇടയ്ക്ക് ഈ വൈറ്റ് കാണുന്ന പോർഷനിൽ നമ്മൾ ഇത്രയും തിന്നായതുകൊണ്ടാണ് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ സൂക്ഷിക്കണം. അതുകൊണ്ട് ഇത്തിരി തിക്കായിട്ടാണ് കട്ട് ചെയ്തത്. അപ്പോൾ ഇത് ഇവിടെ ജസ്റ്റ് ഒന്ന് ബ്ലാക്ക് എടുത്ത് ടച്ച് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഭാഗത്ത്
നമ്മൾ സിസർ എടുത്ത് ഇങ്ങനെ ചെറുതായിട്ട് കൊടുക്കുക, ചെറുതായിട്ട് കട്ട് ചെയ്യുക. വൈറ്റ് ഇത്തിരി കട്ട് ചെയ്ത് മാറ്റുക. ഓക്കെ, ഇനി നമുക്ക് പ്ലൈവുഡ് എടുക്കുക. പ്ലൈവുഡ് എടുത്തിട്ട് നമുക്ക് ഈ പ്ലൈവുഡിൽ ഈ കളറല്ലേ, ഇനി നമ്മൾ ഇത് ഫുൾ വൈറ്റ് അടിക്കണം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഡിസ്റ്റംബർ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഫാബ്രിക് പെയിൻറ്റ് വൈറ്റ് എടുക്കാം. വലിയ ബ്രഷ് യൂസ് ചെയ്യണം. ഇത് ഫുൾ വൈറ്റ് കാണിക്കുക. ഇതിപ്പോൾ ഫുൾ വൈറ്റ് കൊടുത്തു. ഇനി ഇത് ഉണങ്ങാൻ വെയിറ്റ് ചെയ്യണം. ഇനി നമുക്ക് പ്ലൈവുഡ് ഉണങ്ങിയ ശേഷം നമുക്ക് ലെമൺ യെല്ലോ യൂസ് ചെയ്ത് ഫ്ലാറ്റ് ബ്രഷ് യൂസ് ചെയ്യാം. 2 ബ്രഷ് നമുക്ക് യൂസ് ചെയ്യാം. ഒരു ഇവിടെ ഗ്രീന്, ഇവിടെ ലെമൺ യെല്ലോ, ഇവിടെ ഗ്രീൻ, ഇവിടെ ലെമൺ, അങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്. ശ്രദ്ധിച്ചോളൂ. ഇത്രയും താഴോട്ട് ലെമൺ യെല്ലോ ഇങ്ങനെ തിക്കായിട്ട് അപ്ലൈ ചെയ്യുക. ലെമൺ യെല്ലോ അപ്ലൈ ചെയ്തതിന് ശേഷം വേറെ ബ്രഷ് എടുക്കുക. ബ്രഷ് എടുത്ത് മുകളിലെ ഭാഗം സാപ്പ് ഗ്രീൻ കൊടുക്കുക. ഇപ്പോൾ ടച്ച് ചെയ്യണ്ട. ഡാർക്കായിട്ട് ഗ്രീൻ കൊടുത്ത് വയ്ക്കുക. ഇനി ലെമൺ യെല്ലോ എടുത്ത ബ്രഷ് യൂസ് ചെയ്ത് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്യുക. സ്ട്രൈറ്റ് മിക്സ് ചെയ്യുക. ഇതുപോലെ ഇവിടെയും ഗ്രീൻ കാണിക്കണം. ഇങ്ങനെ മിക്സ് ചെയ്യാം. ഇതുപോലെ തന്നെ ഇവിടെയും അതുപോലെ കാണിക്കും. ഇത്രയും വരെ ചെയ്താൽ മതി. ഇത്രയും ഭാഗത്ത് നമുക്കൊരു ലാൻഡും വാട്ടറും കാണിക്കണം. ഇത്തിരി മേളിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. പെൻസിൽ യൂസ് ചെയ്യുന്നെങ്കിൽ അങ്ങനെ. ഇത്രയും ഭാഗം ലാൻഡ്, ഇത്രയും ഭാഗം വാട്ടർ. ഇനി നമുക്ക് ബ്രൗൺ ആണ് ഇവിടെ അപ്ലൈ ചെയ്യുന്നത്. ഇവിടെ വാട്ടറിന് ബ്ലൂവും വൈറ്റും. ബ്രൗൺ എടുക്കുക. കുറച്ച് ബ്ലാക്ക് എടുക്കുക. ഈ ഭാഗങ്ങളിൽ കുറച്ച് ഡാർക്ക്നെസ് കാണിക്കാൻ വേണ്ടി ബ്ലാക്ക്. ഇനി വാട്ടർ അപ്ലൈ ചെയ്യുന്ന മുമ്പേ വൈറ്റ് എടുത്ത് ഇവിടെ ഒന്നുകൂടെ വൈറ്റ് ഇടുക. വൈറ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്തതിന് ശേഷം കുറച്ച് ബ്ലൂ എടുത്ത് ഇങ്ങനെ ലൈൻസ് ആയിട്ട് കൊടുക്കുക. വാട്ടറിൻ്റെ എഫക്റ്റ് കാണിക്കാനാണ്. ഈ ബ്രൗണുമായിട്ടൊന്ന് ലൈറ്റായിട്ടൊന്ന് മിക്സ് ചെയ്യണം.
ഇവിടെ ഇത്തിരി ഡാർക്ക്നെസ് കൊടുത്തേക്ക്. ഇവിടെ ഇത്തിരി വൈറ്റ് കണ്ടോ കാണിക്കുന്ന ഭംഗി. ഇനി ഉണങ്ങാൻ വെയിറ്റ് ചെയ്യണം. ഇതിപ്പോൾ ഉണങ്ങി. ഇനി ഉണങ്ങിയതിന് ശേഷം നമുക്ക് ഇതെല്ലാം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചതെല്ലാം എടുത്ത് നമുക്ക് ഇതിൽ ഒട്ടിക്കാം. ബേർഡിനെ നമുക്ക് ഇവിടെ കാണിക്കാം. ആദ്യം നമുക്ക് അറേഞ്ച് ചെയ്യാം എവിടെയൊക്കെ വരണമെന്നുള്ളത്. ഇതിപ്പം ലെങ്ത്ത് കൂടുതലല്ല, നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇത് താഴെ വരെ എത്തിക്കുക. ജസ്റ്റ് ഒന്ന് വെച്ചാൽ മതി. നമ്മൾ പിന്നീട് ഫെവിക്കോൾ വെച്ച് ഒട്ടിക്കും. ഇതിവിടെ വരും. ഇത് ബെൻഡ് ചെയ്തിരിക്കുന്നത് ഇവിടുന്ന് കുറച്ച് ഡിസ്റ്റൻസ് വെക്കണം. ഇവിടെ വയ്ക്കാം. ഇതൊക്കെ എക്സ്ട്രാ ഉള്ളത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ലാസ്റ്റ് വൺ ഇവിടെ സ്റ്റിക്ക് ചെയ്യാം. വേണമെങ്കിൽ ഇത്തിരി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. എടുത്ത് ബാക്ക് സൈഡിൽ ഫെവിക്കോള് ലൈറ്റായിട്ട് തേച്ച് കൊടുക്കാം. ബാമ്പു ഒട്ടിക്കുമ്പോൾ നമ്മൾ നേരത്തെ എടുത്തു വെച്ച ലീവ്സ് ഇതിൻ്റെ ഇടയ്ക്ക് ഇതിപ്പോൾ എല്ലാം നമ്മൾ ഒട്ടിച്ചു. ഇനി നമുക്ക് എക്സ്ട്രാ ഉള്ള ഭാഗങ്ങളുണ്ട്. ഇതെല്ലാം നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. നമ്മൾ ലൈൻസ് ഇട്ട ഭാഗത്താണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഒട്ടാത്തതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. ഇനി നമുക്ക് ഇതങ്ങ് ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇവിടെ ക്രെയിൻ്റെ കാലിൻ്റെ ഭാഗത്ത് കുറച്ച് വെള്ളത്തിൻ്റെ എഫക്റ്റ് കാണിക്കാം. ഇവിടെ വൈറ്റ് ആദ്യം കൊടുക്കുക. അത് കഴിഞ്ഞ് കുറച്ച് ബ്ലൂ എടുത്ത് ഇങ്ങനെ കാണിക്കുക.
ഇങ്ങനെ കാണിക്കാം. ഇനി ഗ്രീൻ എടുത്ത് കുറച്ച് ഭാഗങ്ങളിൽ ഇങ്ങനെ ലീഫ് വരച്ച് കാണിക്കുക. ചെറിയ ചെറിയ ലീവ്സ് മതി. ഇനി ഈ ഭാഗത്ത് കുറച്ച് ലീവ്സ് ഇങ്ങനെ ഗ്രാസ് കാണിക്കുക. കുറച്ച് ബ്ലാക്ക് കാണിക്കുക. ഡാർക്ക്നെസ്സിനാണ് ബ്ലാക്ക് കാണിക്കുന്നത്. ഈ ഭാഗങ്ങളിലും കുറച്ച് ബ്ലാക്ക് കാണിക്കുക. ഇതാണ് നമ്മുടെ പിക്ചറിൻ്റെ ഫൈനൽ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. താങ്ക് യു.